ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ വൈബർ അബി. അപ്പം നമ്മൾ ഇന്ന് ഈ വീഡിയോ തന്നെ ഒരു പ്രാങ്ക് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം എന്താ പറയുക, ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിരുന്നു, ഏത് ടൈപ്പ് വീഡിയോസ് ആണ് ഞാൻ ഇടേണ്ടത് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം കൂടുതൽ പേരും വോട്ട് ചെയ്ത് പോൾ ചെയ്തത് എന്താ പറയുക, എല്ലാ ടൈപ്പ് കണ്ടൻസും സ്വീകരിക്കാൻ തയ്യാറാണെന്നുള്ള രീതിയിലാണ് വോട്ട് ചെയ്തത്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. പിന്നെന്താ പറയുക, അത് മാത്രമല്ല അതിൻ്റെ കമൻറ്റ് സെക്ഷൻ നോക്കിയ സമയത്ത് എനിക്ക് കാണാൻ സാധിച്ചത് ഒരുപാട് പേര് പ്രാങ്ക് വീഡിയോസ് വേണം, പ്രാങ്ക് വീഡിയോസ് വേണമെന്നാണ് കൂടുതൽ പേര് റിക്വസ്റ്റ് ചെയ്തത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാലും ഈ ഒരു വീഡിയോ പ്രാങ്ക് വീഡിയോ ആയിക്കോട്ടെ എന്ന്. ഇപ്പോൾ പ്രാങ്ക് കഴിഞ്ഞിട്ടാട്ടോ ഇൻട്രോ എടുക്കുന്നത്, അതാകുമ്പോൾ ആരും കേട്ടാലില്ല, പ്രാങ്ക് മനസ്സിലാവുന്നില്ല, ഒരു പേര് ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് സ്വസ്ഥമായിട്ടാണ് ഇൻട്രോ എടുക്കുന്നത്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് കാര്യങ്ങളൊക്കെ ഒരുപാട് താങ്ക്സ്, ഒരുപാട് താങ്ക്സ്. പിന്നെ എനിക്ക് ആകെ ഒരു കാര്യത്തിന് ക്ഷമ ചോദിക്കാനുള്ളത്, വീഡിയോ ഇടാൻ വേണ്ടി ഡിലേ ആവുന്ന ഒരു കാരണം കൊണ്ടാണ്. ഒന്നാമത് ഇപ്പോൾ ഓൺലൈൻ ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തു, സ്റ്റാർട്ട് ചെയ്ത് ഒരുപാടായി കേട്ടോ, സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ വേറെ കുറച്ച് തിരക്കുകൾ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോ ഇടാൻ ഡിലേ. എന്നാലും ഞാൻ മാക്സിമം പെട്ടെന്ന് തന്നെ വീഡിയോസ് ഇടാൻ നോക്കാം. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണ്, തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ ചെയ്യുക. പിന്നെന്താ പറയുക, പിന്നെ വീഡിയോൻ്റെ കണ്ടൻറ് എന്ന് വെച്ചാൽ, പ്രാങ്കിൻ്റെ കണ്ടൻറ് എന്ന് വെച്ചാൽ, നമ്മളൊരു സ്പിന്നർ ഉണ്ടാക്കുന്നുണ്ട്. അതായത് നമ്മൾ തിരിച്ചിങ്ങനെ സ്പീഡിൽ കറക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ അത് ഉണ്ടാക്കി നമ്മൾ സോഡ മൂടി വെച്ചാട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഉണ്ടാക്കി ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി, അതായത് അറിയാണ്ട് മുഖത്തൊക്കെ കൊണ്ട് മുറിഞ്ഞു പോകുന്ന ആ ഒരു പ്രാങ്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മളിപ്പോൾ അച്ഛനും അമ്മേനെയാണ് പ്രാങ്ക് ചെയ്യാൻ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രാങ്ക് കഴിഞ്ഞിട്ടാണ് ഇൻട്രോ എടുക്കുന്നത്. അപ്പം പ്രാങ്ക് 100% സക്സസ്ഫുൾ ആട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് കണ്ടിട്ടോ, ഭയങ്കര ഫണ്ണിയാണ്. അപ്പോൾ ഓക്കെ, കണ്ടിട്ടോ. അപ്പോൾ ഗായ്സ്, നമുക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങാം. നമ്മൾ സ്പിന്നർ ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ ഈ കയറൊക്കെ തിരിച്ചിങ്ങനെ വെച്ച് ഇങ്ങനെ തിരിക്കുന്ന സമയത്ത് എന്താ പറയുക, നല്ല സ്പീഡിൽ കറങ്ങും. ഇതിങ്ങനെ നമ്മൾ നല്ല സോഡാ മുടി ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഷാർപ്പ് എഡ്ജ് ആയതുകൊണ്ട് നമ്മൾ കൈയൊക്കെ വെച്ചാൽ മുറിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് മാത്രം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് എന്താ പറയുക, നമുക്ക് വീഡിയോ കടക്കാം. ഇത് ഫസ്റ്റ് ആയിട്ട് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ളതൊരു സോഡാ മുടി, അതുപോലെ തന്നെ ഒരു നൂലാണ്. അപ്പോൾ ഇത്ര സിമ്പിൾ വീഡിയോ എന്ന് പറയുമ്പോൾ നമുക്ക് വേറെ ഇങ്ങനെ എന്തെങ്കിലും ഇതിനൂടെ ചെയ്യാൻ നോക്കാം, ആഡ് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമുക്ക് എന്താ പറയുക, വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ഇതിന് രണ്ട് ഹോൾ ഇട്ടെടുക്കുകയാണ് വേണ്ടത്. എൻ്റെ അതിലൂടെ നമ്മൾ ഈ നൂല് പാസ് ചെയ്ത് കഴിഞ്ഞ് കെട്ടിക്കഴിഞ്ഞ് തിരിക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ നമുക്കത് ചെയ്തെടുക്കാം. ഗൈസ്, അപ്പോൾ നമ്മൾ അടുത്ത അമ്മ ഒച്ചയാക്കല്ലേ വീഡിയോ എടുക്കുന്നു. വാല് ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മൾ അടുത്തത് ചെയ്യാനുള്ളത് ഇൻസേർട്ട് ചെയ്യുക, തിരിക്കുക, അപ്പുവിനെ പുറത്താക്കുക. ഗൈസ്, അപ്പോൾ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പു എന്താ, ഞാൻ ഉറങ്ങി എണീച്ചിട്ടുണ്ട്. ആ ഏകദേശം സമയം 10 മണിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഫുള്ള് എഡിറ്റിങ്ങിലൊക്കെ ടയേർഡായിട്ട് അപ്പോൾ ഇപ്പം 10 മണിക്ക് എണീച്ചിട്ടത്രേ. അപ്പോൾ നമുക്ക് ഇത് സ്പിന്നർ ചെയ്തെടുക്കാം. ഓക്കെ, നമ്മുടെ സ്പിന്നർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വർക്ക് ചെയ്യാന്നാണ് നോക്കേണ്ടത്. ഇതാവും എന്തോ. ഗൈസ്, വർക്കിംഗ് എന്ന് പറഞ്ഞാൽ പക്ക വർക്കിംഗ് അല്ല, പക്ഷേ നമുക്കിത് വർക്കിങ്ങിന് വേണ്ടിയിട്ടല്ല, പ്രാങ്കിന് വേണ്ടിയിട്ടാണെന്ന് അറിയാം. വാതിൽ ക്ലോസ്ഡ് ആണ്. എന്തായാലും ആ ഒരു മുറിയിൽ നിന്ന് കഴിഞ്ഞ് നമ്മൾ എന്തായാലും വാതിൽ ഓപ്പൺ ചെയ്യണം. എന്നാലും മാത്രം നമ്മൾ പറയുന്നത് ഇവിടെ കേൾക്കുള്ളൂ. ഇത് വർക്കിംഗ് ആണെന്ന് വെച്ചാലല്ല, കുറച്ചും കൂടി എനിക്കൊന്ന് തിക്നെസ്സിലെ കയറിട്ടോണ്ടാന്ന് തോന്നുന്നു. അത്ര വർക്കിംഗ് അല്ല, പക്ഷെ നമ്മളിത് പ്രാങ്ക് ചെയ്യേണ്ട പർപ്പസിനായതുകൊണ്ട് ഇത്ര മാത്രം വർക്ക് ചെയ്താൽ മതി. ആദ്യം ഇതൊന്ന് അമ്മയും അച്ഛനും കാണിച്ചു തരാം. അപ്പോൾ അച്ഛനാണോ? ഇത് വേറെ ടൈപ്പാക്കാൻ നോക്കുന്നു. ഇത് ഉപയോഗിച്ചിട്ടുണ്ടല്ല ചെറിയ ഇനിപ്പിനെ. ഏകദേശം മുഖത്തൊക്കെ കൊണ്ടാ ഡേഞ്ചർ ആണെന്നൊക്കെ പറഞ്ഞ് ധരിപ്പിച്ചിട്ടുണ്ട്. അപ്പം എന്താ പറയുക,
നമുക്ക് പണി തുടങ്ങാം. ക്യാമറ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് സാധ്യതയില്ല. അതാ പിടിച്ചാൽ പിടിക്കട്ടെ, കുഴപ്പമൊന്നുമില്ല. അതായത് പെട്ടെന്ന് ടെൻഷൻ ഓടി വരുമ്പോൾ കാണാൻ സാധ്യത ഇടാൻ എൻ്റെ ഒരു വിശ്വാസം. പിടിച്ചാൽ പിടിക്കട്ടെ, പ്രശ്നമില്ല. നമുക്ക് ഇല്ലതുപോലെ ചെയ്യാമല്ലോ. അപ്പോൾ വേറെ എവിടെ സെറ്റ് ചെയ്യാൻ പറ്റൂല, അതാ പ്രശ്നം. പിടിക്കില്ല, വീഡിയോ ഷൂട്ടിംഗ് ആണെന്ന് പറഞ്ഞിട്ടേ. ഓക്കെ അല്ലടാ, ഓക്കെ. ഇതാ അപ്പോൾ ഒക്കെ ഉറങ്ങിയാണിച്ച് വന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ ഗൈസ് പ്രൊഫഷണൽ അല്ല, വെറും വെള്ളവും കളറും മാത്രം. നിങ്ങൾക്ക് അത്രയേ വരുള്ളൂ, നിങ്ങളുടെ പ്രശ്നം. അവിടെ അത്ര ആക്കല്ല, ഡൗട്ട് അടിക്കും. ഒന്നുമില്ല, എന്താ ഉദ്ദേശിച്ചേ? ക്യാമറ കിട്ടുന്നുണ്ടോ? ഒക്കെ ആദ്യം ഈ കളർ പോവുക ലാസ്റ്റ് മൊത്തമായിട്ട്. നമുക്ക് ഈ ക്യാമറ അപ്പോൾ എടുക്കാം, എന്നിട്ട് നമ്മുടെ സൈഡ് ക്യാമറയിൽ ബാക്കിയൊക്കെ ഷൂട്ട് ചെയ്യാം. എങ്ങണ്ട് പുളിയല്ലേ? എടാ അപ്പു, സോറിടാ അപ്പു. എന്താണ് കണ്ണിനുണ്ട് വെച്ച? കണ്ണിനുണ്ട് നെറ്റിക്കാണ്. തമാശ കളിക്കണ്ട കൊണ്ടോ. ഞാൻ അടുത്തേ ആക്കിയില്ല, ഞാൻ എനിക്ക് ഏകദേശം ഈ ഐഡിയ കൊണ്ട് അത് ശരിക്കും മേടിച്ചാ പോയിക്കണ്ടോ? പോവല്ല. ഒരു കമ്മ്യൂണിറ്റി ആയിട്ടിരുന്നു ഏത് വീഡിയോ ഉണ്ടെന്നൊക്കെ. അപ്പൊ അതിന് താങ്കൾ ഒരുപാട് പേര് പ്രാങ്ക് ആണ് കൂടുതൽ സജസ്റ്റ് ചെയ്തത്. അപ്പൊ അടുത്ത വീഡിയോ പ്രാങ്ക് തന്നെ ആയിക്കോട്ടെ ചോദിച്ചു. വെറും പ്രാങ്ക് മാത്രമല്ല കേട്ടോ, എല്ലാ ടൈപ്പ് വീഡിയോസും വരും. അപ്പൊ എന്താ പറയുക, ഈ ഒരു പ്രാങ്ക് വീഡിയോ ഒരുപാട് പേര് സജസ്റ്റ് ചെയ്തതുകൊണ്ട് ഞാൻ ഒരുപാട് പ്രാങ്കൊക്കെ ട്രൈ ചെയ്തു. കളർ എന്റെ കയ്യിൽ പോകുന്നില്ല, കൊറേ ഒക്കെ ഫെയിലായി. ഒരുപാട് അതൊക്കെ ഇവിടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അവരെ എന്താ പറയാ കൂടുതൽ എന്റർടൈൻമെന്റ് വീഡിയോസ് അവരെ ആശി പറഞ്ഞ പോലെ ബെല്ലൈക്കും പ്രസ് ചെയ്യുക. അപ്പൊ ഇതിന് നല്ല വീഡിയോ നമുക്ക് പല കാണുമ്പോൾ കിട്ടിയേ. It's me and Ashu and Appu signing out. Ta-da.